ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വെണ്ടയ്ക്ക മസാല ഫ്രൈ ആണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു നല്ല സൈഡ് ഡിഷാണ്. അപ്പോൾ എങ്ങനെ ഈ ഒരു വെണ്ടയ്ക്ക ഫ്രൈ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു 400 ഗ്രാം വെണ്ടയ്ക്ക നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക നമുക്കൊരു 1/2 ഇഞ്ച് തിക്നെസ്സിൽ ഒന്ന് മുറിച്ച് കൊണ്ടുവരാം. ഇവിടെ ഞാൻ വെണ്ടയ്ക്ക മുഴുവനും മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ വലിയൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ വെണ്ടയ്ക്ക ഞാനൊരു മീഡിയം ഹീറ്റിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഇത് പതുക്കെ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് മുഴുവനും നേരെ ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് നമുക്കൊരു 8-10 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞും ഒന്നും പോയിട്ടില്ല. ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അടുത്തത് നമുക്ക് വേറൊരു വലിയ പാൻ ചൂടാക്കാം. അതിലേക്ക് ഇനി ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് 1 ടീസ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 2 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് 2 മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ വരുന്നവരെ നമുക്കൊന്ന് വഴറ്റണം. ഇവിടെ ഇപ്പോൾ സവാള നല്ല ലൈറ്റ് ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 1.5 ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനി ഒരു ലോ ഫ്ലെയിമിൽ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് മസാല വല്ലതും അടിയിൽ കരിഞ്ഞു പിടിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഇളക്കിയാൽ മതി. ടൊമാറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെണ്ടയ്ക്കയിൽ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ഇതിൽ ഉപ്പ് ചേർക്കാൻ.
എല്ലാം നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിനി നമുക്കൊരു മൂടി വെച്ച് അടച്ച് നന്നായിട്ടൊരു 3-4 മിനിറ്റ് ഒന്ന് വേവാനായിട്ട് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് വെണ്ടയ്ക്കയിലൊക്കെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു കിട്ടും. ഇവിടെ ഇപ്പോൾ കാണാൻ ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത്. ഇതെല്ലാം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ വെണ്ടയ്ക്ക മസാല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. പിന്നെ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന. അപ്പോൾ എല്ലാവരും ഈ ഒരു വെണ്ടയ്ക്ക മസാല ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ, ടേക്ക് കെയർ.